पीसी ट्यूशन सेंटर ऑनलाइन ट्यूशन क्लास स्वागत मैथ्स पत्ताम क्लास मैथ्स फर्स्ट चैप्टर अरिथमेटिक सीक्वेंस इन्ले नाम अरिथमेटिक सीक्वेंस सीक्वेंस पढ़ी दिवस पढ़ी अरिथमेटिक सीक्वेंस सीक्वेंस अरिथमेटिक आनो नोक अब इन्ले नवसानिप्चित पेज नंबर 19 आई पेज नंबर 19 फिफ्थ क्वेश्चन नामसानिप्चे इन नोक पेज नंबर 19 सिक्स्थ क्वेश्चन सिक्स्थ क्वेश्चन और अल्जेब्रिक एक्सप्रेशन ऑफ द सीक्वेंस xn इज इक्वल टू n क्यूब्ड माइनस 6 n स्क्वायर प्लस 13n माइनस 7 इधर चौदह xn आने अल्जेब्रिक फॉर्म बीजगणित रूप और बीजगणित रूपजेब्रिक एक्सप्रेशन ऑफ द सीक्वेंस सीक्वेंस श्रेणी बीजगणित रूप इधर चौदह कहे आराम क्वेश्चन द अल्जेब्रिक एक्सप्रेशन ऑफ ए सीक्वेंस श्रेणी बीजगणित रूप xn इज इक्वल टू n क्यूब्ड माइनस 6n स्क्वायर प्लस 13n माइनस 7 श्रेणी बीज गणित रूपलजिब्रिक फोम आदमी अरिथमेटिक सीक्वेंस अब सीक्वेंस नोक एन अब फस्ट एन को एक्स एन अद्यम एक्स वन एक्स वन फस्ट अल फस्ट फस्टमें क्यूब्ड माइनस आर इंटू एन स्क्वय एन स्क्वय एत्र स्क्वय प्लस पदमूण इंटू एन एत्र माइनस सो माइनस आर इंटू स्क्वय आर इंटू प्लस पदमू माइनस इन वो आदमी पॉजिटिव कूट माइनस प्लस माइनस पॉजिटिव कूट इतिटीव पदमून प्लस पदमू पद अल नेगेटिव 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 प्लस प्लस नेगेटिव नेगेटिव पदमूल आदमीवी अब माइनस माइनस फस्ट एक्स वन कटी मनसो एक्सएन बीज गणित रूप अल्जेब्रिक फॉर्म तक अब आदमी एक्स वन कंपिड़ा पदम कंपिड़ू इन रामा पदमें एक्स टू एक्स टूंगा इनके एक्स टू आदमी अवड़े रिट नोक नोकिया मेको एंड स्क्वय स्क्वय पदमू माइनस स्टेप माइनस स्क्वय प्लस माइनस बुद्धिमुट इन अब क्यूब्ड
The number which are subtracting from the fourth
third one subtract it up. It is not same. Same Allah. Common difference illa thodu kondu. Pothu vithyasam illa thodu. There is no common difference. So it is not an arithmetic sequence. Appa nammal avare chapter kadiyana ini adutha nammada topic position and the term aanu. Eduvikku ellarum position and term sthanam padanam. Adhin munpu korchu equations padikkanundu. Namukku ariyam d kandupidikkanulla formula. Ellarkku ariyile d kaanan engine d kaanam d common difference kaananattu common difference kaanan podu vyathasam kaanan d kaananattulla formula nammal ezhuthi vechu t2 alla x2 minus x1 alle രണ്ടാമത്തെ പദത്തിൽ നിന്ന് ഒന്നാമത്തെ പദം കുറച്ചാൽ നമുക്ക് d കണ്ടുപിടിക്കണം. ഇനി നമുക്ക് ഇവിടെ കാണേണ്ടത് xn is equal to നമുക്ക് എത്രാമത്തെ പദം ഒരു ടേമിലെ ഫസ്റ്റ് ടേം കിട്ടിയിട്ടുണ്ടെങ്കിൽ d നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ടേംസ് വേണമെങ്കിലും കാണാം. അതിനുള്ള ഇക്വേഷൻ ആണ് xn is equal to x1 plus n minus 1 into d ठीक है. ये फॉर्मूला इल्ला डिवाइड करते जाया x n काना ये इतना फॉर्मूला इतना x 1 plus n minus 1 into d इतना टर्म्स वैन इन काना ना मगर इप्पो नमक फर्स्ट टर्म ओन्ना ओन्ने मोने अंचे इतने ओड नंबर्स हैं. इधर एक एग्जांपल चलिए नोका x n कंडीप्टिक है. ये बीच में है निगले रेंडा म രണ്ടാമത്തെ പദം മൂന്നാണ് അല്ലേ. അപ്പോൾ മൂന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ എത്രയാണ് d എത്രയാ നിങ്ങൾ കണ്ടുപിടിക്കണം. d എത്രയാണ് മൂന്നിൽ നിന്ന് ഒന്ന് കുറച്ചു അല്ലെങ്കിൽ അഞ്ചിൽ നിന്ന് മൂന്ന് കുറച്ചാൽ രണ്ടാണ്. അപ്പോൾ d എത്രയാണ് രണ്ടാണ്. x1 എത്രയാണ് x1 ഇല്ലേ x1 വന്നാൽ ഒന്നാണ് d എന്ന് പറഞ്ഞാൽ എത്രയാ രണ്ടാണ്. അപ്പോൾ ഈ ശ്രേണിയിലെ ഏത് സീക്വൻസാ ഈ 1 3 5 ഇതൊരു ഓഡ് നമ്പേഴ്സിന്റെ സീക്വൻസ് അല്ലേ. അതിലെ ഒരു 10th പദം നിങ്ങൾക്ക് കാണിക്കും 10th ടേം കാണിക്കില്ല. എന്താണ് x 10 ആണ് അല്ലേ. ഇത് ഒന്നാമത്തെ പദം 1 രണ്ടാമത്തെ പദം 3 പിന്നത്തെ മൂന്നാമത്തെ പദം 5 ഇങ്ങനെ ഓഡ് നമ്പേഴ്സ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഫസ്റ്റ് ടേം എഴുതി വെക്കാം. ഫസ്റ്റ് ടേം x1 is equal to 1 ആണ് d is equal to ഇത് രണ്ടെണ്ണം കിട്ടണം ട്ടോ. x1 ഒന്നും d എത്ര കിട്ടി രണ്ടും. ഇനി എത്ര ടേംസ് വേണമെങ്കിലും ആ സീക്വൻസിൽ നമുക്ക് കാണാം. അപ്പൊ x 10 കാണണമെങ്കിൽ എങ്ങനെ ചെയ്യാം x1 എത്രയാണ് വന്നിരിക്കുന്നത് x1 1 plus n minus 1 10 10 അല്ലേ n എന്നാൽ xn 10 minus 1 എത്രയാണ് 9 into d എത്രയാണ് 2 കിട്ടിയോ. ആദ്യം ഇത് എഴുതുമ്പോൾ ശ്രദ്ധിക്കുക ഇത് ബ്രാക്കറ്റ് ആണ് അല്ലേ. n minus 1 9 n minus 1 എന്നാ 9 ആണ് 9 into 2 ആണ്. ഇത് ആദ്യം നിങ്ങൾ ഇൻഡി ചെയ്ത് വേറെ വെക്കണം അല്ലാണ്ട് 1 plus 9 ചെയ്യരുത് കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കുക ശരിക്കത് 9 plus 1 10 into 2 എത്ര കിട്ടുന്നത് 20 അങ്ങനെ ചെയ്യരുത്. നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ബോഡ്മാസ് റൂൾ കരുതണ്ടോ. ആദ്യം ഇൻഡോ ചെയ്യാൻ പാടുള്ളൂ. 9 into 2 എത്രയാ 18. അപ്പൊ 1 plus 18 എത്ര കിട്ടി 19. അപ്പൊ ഇതിലത്തെ പത്താമത്തെ ടേം എത്രയായിരിക്കും പത്താമത്തെ പദം 1 3 5 ഓഡ് നമ്പറിലെ 10th ടേം കിട്ടാനായിട്ട് 19 കിട്ടിയോ. അങ്ങനെ എത്ര ടേംസ് വേണമെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പൊ ഈ ഫോർമുല എല്ലാവരും എഴുതോ. ഇനി അടുത്ത ഒരു ഫോർമുല ഈ പറഞ്ഞു. അപ്പൊ ഡി കണ്ടുപിടിക്കാനായിട്ട് എല്ലാവർക്കും മനസ്സിലായി ഡി എന്താണ് എക്സ് ടു മൈനസ് എക്സ് വൺ ആയി അല്ലേ. രണ്ടാമത്തതാണ് എക്സ് എൻ ഇസ് ഈക്വൽ ടു എന്താണ് എക്സ് വൺ പ്ലസ് എൻ മൈനസ് വൺ ഇൻറ്റു ഡി. ഇനി അടുത്തത് ഒരു സീക്വൻസ് തരികയാണ് നമുക്ക് 2 4 6 ഇത് ഈവൺ നമ്പേഴ്സ് ആണ്. ഈവൺ നമ്പേഴ്സിന്റെ സീക്വൻസ് കിട്ടുമ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത് ഇതിലെ ഫസ്റ്റ് ടേം ഇതാണ് എക്സ് വൺ ഇത് എക്സ് ടു
ഇത് x3 ഇങ്ങനെ മൂന്ന് ടേംസ് തന്നാൽ ഈ രണ്ടാമത്തെ ടേം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഇത് a ഇത് b ഇത് c ആണെങ്കിൽ ഈ b കണ്ടുപിടിക്കാനുള്ള ഫോർമുല b is equal to a plus c by 2 ആണ് ഇത് രണ്ടും കൂടി കൂട്ടുക a plus c ഒരു എക്സാമ്പിൾ ആണ് ഇത് കാണിച്ചു തരുന്നത് ട്ടോ a plus c എന്ന് വെച്ചാൽ 2 plus 6 എത്രയാ 2 plus 6 8 8 by 2 ചെയ്യുമ്പോൾ 4 കിട്ടിയില്ലേ അപ്പോൾ ഇവിടെ കിട്ടുന്നത് b is equal to എന്താണ് a plus c by 2 ആണ് അപ്പോൾ രണ്ട് ഇക്വേഷൻ ആണ് ഇന്ന് പഠിച്ചത് നമ്മുടെ ഫോർമുല ഫസ്റ്റ് ഈ ഒരു ഫോർമുല നാളെ എല്ലാവരും പഠിക്കാം x is equal to x1 plus n minus 1 into d രണ്ടാമത്തേതാണ് നമ്മൾ എയും ബിയും സിയും മൂന്ന് പദങ്ങളാണെങ്കിൽ എഴുതി വെക്കാം എല്ലാവരും ത്രീ കോൺസ്റ്റിറ്റ്യൂട്ടീവ് ടേംസ് ഓഫ് എൻ അരിതമെറ്റിക് സീക്വൻസ് എ ബി സി എന്ന് പറഞ്ഞാൽ മൂന്ന് കോൺസ്റ്റിറ്റ്യൂട്ടീവ് ടേംസ് ഓഫ് അരിതമെറ്റിക് ആണെങ്കിൽ ബി ഈസ് ഈക്വൽ ടു എ പ്ലസ് സി ബൈ ടു ആണ് നടുക്കത്തെ നമ്പർ ബി കണ്ടുപിടിക്കണമെങ്കിൽ മൂന്ന് കോൺസ്റ്റിറ്റ്യൂട്ടീവ് നമ്പർ തുടർച്ചയായിട്ടുള്ള മൂന്ന് സംഖ്യകളാണ് എയും ബിയും സിയും എങ്കിൽ ബി എന്ന് പറഞ്ഞാൽ എന്താണ് എ പ്ലസ് സി ബൈ ടു ഇനി അടുത്ത കണക്കുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടങ്ങാം പേജ് നമ്പർ 21 കണക്കുകളാണ് നമ്മൾ ഈ ഫോർമുല വെച്ച് ചെയ്യാനുള്ളത്.